ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മറ്റൊരു അൺബോക്സിങ് വീഡിയോയുമായിട്ടാണ്. അൺബോക്സിങ് വീഡിയോയുടെ സെക്കൻഡ് പാർട്ട്. ഇന്ന് ഞാൻ 2 പ്രോഡക്റ്റാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസും പ്രോഡക്ട്സുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അതിനുവേണ്ടി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, ബൈ.